ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വേഗമരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. വീണ്ടും ഒരു ക്രിസ്മസ് കാലം ആഗതമായിരിക്കുന്നു. ലോകം മുഴുവൻ യേശുക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുവാൻ തയ്യാറായിരിക്കുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് ബേത്ലഹേമിൽ ഇടയന്മാരോട് ദൂതന്മാർ പാടിയ പാട്ടാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനമെന്നത്. യേശുക്രിസ്തു തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞത് സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുമെന്നാണ്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഞാൻ കേട്ട ഒരു സംഭവം നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ഒരിക്കൽ 10 വയസ്സുള്ളൊരു ബാലന് ക്യാൻസർ ബാധിച്ചു. ചികിത്സ ലഭിച്ചതിൻ്റെ ഭാഗമായി തലയിലെ മുടി കൊഴിഞ്ഞുപോയി. അസുഖം ഭേദമായപ്പോൾ ഡോക്ടർ കുട്ടിയോട് സ്കൂളിലേക്ക് പഴയതുപോലെ പോയി കൊള്ളാൻ പറഞ്ഞു. എന്നാൽ കുട്ടി നിലവിളിച്ചും കൊണ്ട് അമ്മയോട് ഇനിയൊരിക്കലും സ്കൂളിൽ പോകില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. കാരണം തിരക്കിയപ്പോൾ കുട്ടികൾ തലമൊട്ട എന്ന് പറഞ്ഞ് കളിയാക്കും എന്ന് പറഞ്ഞു. ആ അമ്മ സ്കൂളിൽ പോയി അധ്യാപകനെ കണ്ട് അങ്ങനെ പറഞ്ഞ് കളിയാക്കരുത് എന്ന് കുട്ടികളോട് പറയാൻ ആവശ്യപ്പെട്ടു. അധ്യാപകൻ ഒരിക്കലും ആരും മകനെ കളിയാക്കില്ല എന്ന് ഉറപ്പ് കൊടുത്തു. എന്നാൽ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അമ്മയുടെ കൂടെ കരഞ്ഞും കൊണ്ട് സ്കൂളിലേക്ക് പോയി. അവൻ്റെ ക്ലാസ്സിൻ്റെ വാതിക്കൽ എത്തിയപ്പോൾ മറ്റു കുട്ടികളും അധ്യാപകനും വളരെ ആഘോഷത്തോടെ കൈയടിച്ചുകൊണ്ടാണ് കുട്ടിയെ ക്ലാസ്സിലേക്ക് സ്വീകരിച്ച് കയറ്റിയത്. ക്ലാസ്സിലെ കാഴ്ച അവനെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ അധ്യാപകനും മറ്റ് എല്ലാ കുട്ടികളും തലമൊട്ടയടിച്ചായിരുന്നു അവനെ എതിരേറ്റത്. അധ്യാപകരും മറ്റു കുട്ടികളും കൂടി അവനെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തി. ആ കൊച്ചു മനസ്സിനെ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ കണ്ണുനീർ പൊഴിച്ചു. യേശുക്രിസ്തു പറഞ്ഞു, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. നമുക്കും സമാധാനമുണ്ടാക്കുന്നവർ ആയിത്തീരാം. എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ക്രിസ്തുമസും പുതുവത്സരവും ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.